ഹായ് സ്റ്റുഡൻസ്, മിഡ് ടേം ഐ ടി എക്സാം 2022 സ്റ്റാൻഡേർഡ് 9 പൈത്തൺ ഭാഗത്തു നിന്ന് വന്ന ക്വസ്റ്റ്യൻ നോക്കാം. ദ പൈത്തൺ പ്രോഗ്രാം ടു പ്രിന്റ് ദ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഓഫ് 3 ഇസ് ഗീവൺ ബിലോ. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം തന്നിട്ടുണ്ട്. ടൈപ്പ് ദ പ്രോഗ്രാം ആൻഡ് സേവ് ഇറ്റ് വിത്ത് യുവർ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ അസ് ഫയൽ നെയിം ടു ദ ഫോൾഡർ എക്സാം 9 ഇൻ ഹോം. റൺ ദ പ്രോഗ്രാം ആൻഡ് ഒബ്സർവ് ദ ഔട്ട്പുട്ട്. മോഡിഫൈ ദ പ്രോഗ്രാം ടു ഗെറ്റ് ദ പ്രിന്റ് അപ് ടു 10x3 ആൻഡ് സേവ് ഇറ്റ്. മലയാളത്തിലെ ക്വസ്റ്റ്യൻ കൂടി നോക്കാം. 3 ഗുണനപട്ടിക പ്രിന്റ് ചെയ്യുന്നതിനുള്ള പൈത്തൺ പ്രോഗ്രാം ചുവടെ നൽകിയിരിക്കുന്നു. പ്രോഗ്രാം ടൈപ്പ് ചെയ്ത് ഹോമിലെ എക്സാം 9 എന്ന ഫോൾഡറിൽ നിങ്ങളെ രജിസ്റ്റർ നമ്പർ, ചോദ്യം നമ്പർ, ഫയൽ നാമമായി നൽകി സേവ് ചെയ്ത് പ്രവർത്തിപ്പിച്ച് ഔട്ട്പുട്ട് നിരീക്ഷിക്കുക. ഈ പ്രോഗ്രാമിൽ ഉചിതമായ മാറ്റങ്ങൾ വരുത്തി 10x3 വരെ പ്രിന്റ് ചെയ്യുന്നതിനുള്ള പ്രോഗ്രാമാക്കി മാറ്റി സേവ് ചെയ്യുക. ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻസ്, പ്രോഗ്രാമിംഗ്, ഐഡിൽ. ഇതിലാദ്യം വന്നിരിക്കുന്ന ഷെല്ലാണ്. അതിൽ നമ്മളൊരു ന്യൂ വിൻഡോ എടുക്കുക. ഫയലിൽ ന്യൂ ഫയൽ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ എടുത്തു വെക്കുക. എന്നിട്ട് ഇത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ തന്നിരിക്കുന്ന പ്രോഗ്രാം ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഇവിടെ നമ്മൾ വൈൽ ഐ ലെസ് ദാൻ 5 എന്നുള്ളത് കൊടുത്തു കോളൻ കൊടുത്തു കഴിഞ്ഞ് എൻ്റർ പ്രസ് ചെയ്യുമ്പം ഇവിടെയാണ് കഴ്സർ വരും, അവിടെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് പ്രിന്റ്. ഇപ്പം ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഇതേപോലെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സേവ് ചെയ്യാം. അതിനായിട്ട് ഫയലിൽ സേവ് ആസ്. ഈ ഒരു സ്ക്രോൾ ബാർ യൂസ് ചെയ്തിട്ട് മൂവ് ചെയ്യിക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാം എക്സാം 9 എന്ന് കാണാം. അതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുകയാണ്. ക്ലാസ് കൊടുത്തു. അതിനുശേഷം അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ കൊടുക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഗ്രൂപ്പ് 3 ആണെങ്കിൽ 3 എന്ന് കൊടുത്തു. സേവ് എന്ന് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് 4 വരെ വന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇത് 10 വരുന്ന ഒരു പ്രോഗ്രാമാക്കി മാറ്റാനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ചേഞ്ചസ് വരുത്താം. അതിനായിട്ട് ഐ ലെസ് ദാൻ 5 എന്നുള്ളിടത്ത് 10 എന്ന് കൊടുക്കാം. നമ്മളോട് ഇവിടെ 10 കൂടി പ്രിന്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 11 എന്ന് കൊടുക്കണം. 10 വരാൻ വേണ്ടി 11 കൊടുത്തു. ഇനി നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞതുപോലെ 10 മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എ പൈത്തൺ പ്രോഗ്രാം പ്രിപ്പയർഡ് ബൈ രവി ടു പ്രിന്റ് ദ മൾട്ടിപ്പിൾസ് ഓഫ് 5 അപ് ടു 50 ഇസ് ഗിവൺ ബിലോ. ദർ ആർ സം എറർസ് ഇൻ ഇറ്റ്. ഈ ഒരു പ്രോഗ്രാം ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കുക. അതിനുശേഷം ടൈപ്പ് ദ പ്രോഗ്രാം ആൻഡ് സേവ് ഇറ്റ് വിത്ത് യുവർ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ അസ് ഫയൽ നെയിം ടു ദ ഫോൾഡർ എക്സാം 9 ഇൻ ഹോം. റൺ ദ പ്രോഗ്രാം ആൻഡ് ഒബ്സർവ് ദ ഔട്ട്പുട്ട്. മോഡിഫൈ ദ പ്രോഗ്രാം സോ ആസ് ടു പ്രിന്റ് ദ മൾട്ടിപ്പിൾസ് ഓഫ് 5 ആൻഡ് സേവ് ഇറ്റ്. ഇതിന് മലയാളത്തിലെ ക്വസ്റ്റ്യൻ കൂടി നോക്കാം. 50 5 ഗുണിതങ്ങൾ പ്രിന്റ് ചെയ്യുന്നതിന് രവി തയ്യാറാക്കിയ പൈത്തൺ പ്രോഗ്രാമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഇതിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. പ്രോഗ്രാം ടൈപ്പ് ചെയ്ത് ഹോമിലെ എക്സാം 9 എന്ന ഫോൾഡറിൽ നിങ്ങളെ രജിസ്റ്റർ നമ്പർ, ചോദ്യ നമ്പർ, ഫയൽ നാമമായി സേവ് ചെയ്യുക. പ്രോഗ്രാം പ്രവർത്തിപ്പിച്ച് ഔട്ട്പുട്ട് നിരീക്ഷിക്കുക. ഈ പ്രോഗ്രാമിൽ ഉചിതമായ തിരുത്തലുകൾ വരുത്തി 5 ഗുണിതങ്ങൾ പ്രിന്റ് ചെയ്യുന്നതിനുള്ള പ്രോഗ്രാമാക്കി മാറ്റുക. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്യാം. അതിനായിട്ട് പൈത്തൺ ഓപ്പൺ ചെയ്യുന്നു. ആപ്ലിക്കേഷൻസിൽ, പ്രോഗ്രാമിങ്ങിൽ പൈത്തൺ. ഇവിടെ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യുന്നു. ഫോർ ഐ ഇൻ റേഞ്ച് 0,50,3. അത് നമ്മൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് കോളനാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് എൻ്റർ പ്രസ് ചെയ്യുമ്പം കഴ്സർ കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് കഴ്സർ വരിക. പ്രിന്റ് ഐ. അപ്പോൾ നമുക്കിതൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് സേവ് ചെയ്യണം ഫയലിൽ. സേവോ സേവാസോ യൂസ് ചെയ്യാം. സേവ് ക്ലിക്ക് ചെയ്തു. അതിൽ
എക്സാം 9 കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് റോൾ നമ്പർ കൊടുക്കുന്നു, അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ 3 ആണെങ്കിൽ 3 എന്ന് കൊടുത്തു, സേവ് ക്ലിക്ക് ചെയ്യുന്നു. നമ്മളൊന്ന് റൺ ചെയ്യാണ്, റണ്ണിൽ റൺ മൊഡ്യൂൾ. അപ്പോൾ ഇവിടെ എറേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ എറേഴ്സ് എന്താ നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന പ്രിന്റ് ഐ എന്നുള്ളിടത്താണ് എറർ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രിന്റ് ഐ എന്നുള്ളിടത്താണ് എറർ കാണിച്ചത്, അവിടെ നമുക്കൊരു ബ്രാക്കറ്റ് കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ പ്രിന്റ് ഐ എന്നുള്ളത് ബ്രാക്കറ്റിലാണ് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ പ്രോഗ്രാം വന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇതിനെ 5 മൾട്ടിപ്പിൾസ് ആയിട്ട് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി ചെയ്യാം ഇവിടെ. അപ്പോൾ 5 മൾട്ടിപ്ലിസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ 3 എന്നുള്ളിടത്ത് 5 എന്ന് കൊടുക്കാം. ഒന്ന് റൺ ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ 5 മൾട്ടിപ്ലിസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു.